നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻ, എത്ര രൂപ ചിലവ് വരും, എത്ര രൂപ കമ്മീഷൻ കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു ചോദ്യം പലവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ടോട്ടൽ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഐറ്റമുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എത്ര രൂപയാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ചിലവെന്നുള്ളത്. അതേമാതിരി സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപയാണ് ബ്രോക്കറേജ് എന്നുള്ളത് നിങ്ങൾ ബ്രോക്കറുടെ അടുത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ നമുക്കറിയാൻ പറ്റും എത്ര രൂപയാണ് ഈച്ച് ട്രാൻസാക്ഷന് അവർ ചാർജ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലത്തിൽ ഇപ്പോൾ ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇത് വളരെ ട്രാൻസ്പെറൻ്റാണ്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന സമയത്ത് ഒന്ന് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ബ്രോക്കറേജാണ്. ബ്രോക്കറേജ് സ്റ്റോക്ക് ബ്രോക്കർക്ക് കൊടുക്കുന്ന ബ്രോക്കറേജാണ് വരുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം നമുക്ക് രണ്ട് വിധത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ റെഗുലർ സ്കീമിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു ഏജൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ബാങ്കിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇതെല്ലാം റെഗുലർ സ്കീംസ് ആയിരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത്. ഇനി അതല്ല നമുക്ക് ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഒത്തിരി ആപ്സുകൾ അവൈലബിൾ ആണ് നമ്മുടെ നാട്ടിൽ. ഈ ആപ്സിലൊക്കെ നമുക്ക് ഡയറക്റ്റ് സ്കീം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ട് കമ്പനിയിൽ നമ്മൾ പോയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ റെഗുലർ ഡയറക്റ്റ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡയറക്റ്റ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അഡ്വൈസും കാര്യങ്ങളൊന്നും കിട്ടില്ല. നമ്മൾ തന്നെ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യണം. നമുക്ക് സപ്പോർട്ടൊന്നുമില്ല. എല്ലാവരും ഓൺലൈനായിട്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു ഉപകാരം എന്ന് വെച്ചാൽ, ഈവൻ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ട്രഡീഷണൽ ബ്രോക്കേഴ്സ് ഉണ്ടാവും. അവർ നമുക്ക് ഏത് സ്റ്റോക്ക് വാങ്ങണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനും അഡ്വൈസ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അതേമാതിരി നമുക്ക് വേണ്ടി സ്റ്റോക്ക് വാങ്ങാനും അവർ ചെയ്യും. ഇനി അതല്ലാതെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സാണ്. ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്തെന്ന് വെച്ചാൽ സ്റ്റോക്കൊക്കെ വാങ്ങണമെങ്കിൽ ഫ്രീ ആയിട്ട് വാങ്ങാൻ പറ്റും. ഇപ്പോൾ ഇൻട്രാഡേയും അല്ലാന്നുണ്ടെങ്കിൽ വേറെ എഫ് എൻ ഒക്കെ ആണെങ്കിൽ 20 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും ഓരോ ട്രേഡിനും. അങ്ങനെ നോക്കുമ്പോൾ വളരെ സാമ്പത്തികമായിട്ട് വളരെ മെച്ചമാണ്. പക്ഷേ അവർ അഡ്വൈസും തരത്തില്ല ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇതെല്ലാം നമ്മുടെ കോളാണ്. നമുക്കിതിലുള്ള എക്സ്പേർട്ടൈസ് ഉണ്ടാവണം, നമുക്കതിലുള്ള സമയം ഉണ്ടാവണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ റെഗുലറാണോ ഡയറക്റ്റാണോ ലാഭം എന്ന് ഉള്ളതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോഴും നമ്മളൊരു ബ്രോക്കറേജ് നമ്മൾ ഒരു ഏജൻറ്റിനോ അല്ലെങ്കിൽ സ്റ്റോക്ക് ബ്രോക്കർക്കോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രഡീഷണൽ ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ നമുക്കതിൽ വല്ല മെച്ചവും ഉണ്ടോ, നമുക്കെന്താണ് മെച്ചം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ടോട്ടൽ ചിലവ് എത്രയാണ് വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇനി മ്യൂച്വൽ ഫണ്ടിൻ്റെ സ്പെസിഫിക് ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടോട്ടൽ എക്സ്പെൻസ് റേഷ്യോ എന്നാണ് സാധാരണ കേസിൽ ഇക്വിറ്റി ആണെന്നുണ്ടെങ്കിൽ 2% ആയിരിക്കും വരുന്നത്. ഈ 2% രണ്ടായിട്ട് തിരിക്കുക. ഒന്ന് ഏജൻറ്റിന് വരുന്ന കമ്മീഷൻ, പിന്നെ വരുന്നത് അവരുടെ ഫണ്ട് മാനേജ്മെൻറ്റ് ചാർജസ്. ഇപ്പോൾ ഫണ്ട് മാനേജ് ചെയ്യാനായിട്ട് ഫണ്ട് മാനേജർക്ക് ഒരു സാലറി ഉണ്ടാകും, ആ എൻ്റെ ടീമിനൊരു സാലറി ഉണ്ടാകും, അവർക്കൊരു എക്സ്പെൻസ് ഉണ്ടാകും, അവർക്കൊരു ബേസിക് മാർക്കറ്റിങ്ങിൻ്റേതായിട്ടുള്ള കോസ്റ്റ് ഉണ്ടാകും. അതാണ് സാധാരണ ഉണ്ടാകും. അപ്പോൾ പൊതുവേ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഏജൻറ്റിന് 1% ആവും, ബാക്കി ഉള്ള ചിലവെല്ലാവരും 1% ആവും. അപ്പോൾ നമ്മൾ റെഗുലർ സ്കീമിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടിയും കൊടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ 2% നമ്മൾ റെഗുലർ സ്കീമിന് നമ്മൾ കമ്മീഷനായിട്ട് കൊടുക്കേണ്ടി വരും. എന്നാൽ ഡയറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പൈസ മാത്രമേ നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ 1% ലാഭിക്കാനായിട്ട് പറ്റുന്നുള്ളതാണ് ഡയറക്റ്റായിട്ട് ചെയ്യുമ്പോൾ, പ്രൊവൈഡഡ് നമുക്കതിനുള്ള എക്സ്പേർട്ടൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിൽ ചിലവ് കുറവാണ് എന്ന് പറയുന്നത് നമ്മൾ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഒരു ലോങ് ടൈമിലേക്കായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒത്തിരി നഷ്ടങ്ങൾ വരും. പക്ഷേ നമുക്കിത് കറക്റ്റായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ലാഭവും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ബേസിക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പം മന്ത്ലി ഒരു 10,000 രൂപ SIP ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു 20 കൊല്ലം കാലഘട്ടത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? അതേപോലെ തന്നെ ആ സെയിം പരിപാടി തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1% എക്സ്ട്രാ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടുമെന്ന് ഉള്ളതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു SIP ആയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അത് 10,000 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. മാസം പെർ മന്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത് 10,000 രൂപയാണ്. ഇതിന് നമ്മുടെ ഒരു എക്സ്പെക്റ്റഡ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചാണെങ്കിൽ, ഇപ്പോൾ നന്നായിട്ട് റെഗുലറായിട്ടൊക്കെ മോണിറ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റിവ്യൂ ചെയ്യുകയൊക്കെ ആണെങ്കിൽ 10% നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനേക്കാൾ കൂടുതലും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മളൊരു ഒരു വളരെ എന്താ പറയുക, അധികമാകേണ്ട കുറവാകേണ്ടെന്ന രീതിയിൽ 10% എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഒരു 20 കൊല്ലത്തേക്ക് നമ്മൾ
ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പൈസ ഏകദേശം ഒരു 20 വർഷം കഴിയുമ്പോഴേക്കും ഇത് നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു 72 ലാക്സിനടുത്ത് നമുക്ക് നമ്മുടെ മൊത്തം പണം ഏകദേശം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 24 ലക്ഷം രൂപയായിരിക്കും 20 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഏകദേശം ഒരു 72 ലക്ഷം രൂപയ്ക്ക് മുകളിലിട്ട് വളരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമുക്കപ്പോൾ 10% എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ റെഗുലർ സ്കീമിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ 10% ആയിരിക്കും. അപ്പോൾ ഇത് 72 ലക്ഷം രൂപയായിട്ട് വളരും. നമ്മുടെ 24 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാ മാസവും 10,000 രൂപ ഇട്ടത് ഏകദേശം 72 ലക്ഷം രൂപയായിട്ട് കിട്ടും. പക്ഷേ എന്നിരുന്നാലും നമ്മളിപ്പോൾ ഇത് റെഗുലർ സ്കീമിൻ്റെ കേസിലാണ് നമ്മൾ പറഞ്ഞത്. ഈ സെയിം ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡയറക്റ്റിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 10% വരും, 11% കിട്ടും. കാരണം ഇവിടെ ഏജൻസിനുള്ള കമ്മീഷൻ കൊടുക്കേണ്ട എന്നുള്ളതാണ് ഇതിലത്തെ ഒരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ 72 ലക്ഷം രൂപ എന്നുള്ള പണം 20 കൊല്ലം കൊണ്ട് നമുക്ക് ഏകദേശം 81 ലക്ഷം രൂപയായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു 9 ലക്ഷം രൂപയ്ക്കടുത്ത് എക്സ്ട്രാ പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പ്രൊവൈഡ് ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ആസ് എൻ ഇൻവെസ്റ്റർ ഡു ഹാവ് ദ ടൈം, നിങ്ങൾക്ക് അതിനുള്ള എക്സ്പെർട്ടൈസ് ഉണ്ടോ, നിങ്ങൾക്ക് ഇതിരുന്ന് മോണിറ്റർ ചെയ്ത് കൃത്യമായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനുള്ള കഴിവുണ്ടോ, ഇത് ഉണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ഒരു 9 ലക്ഷം രൂപ ലാഭം ഉണ്ടാവുന്നത്. പക്ഷേ നമുക്കിതിനുള്ള സമയമില്ല, ഇതിനുള്ള എക്സ്പെർട്ടൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു 10% റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നമ്മൾ ചിലവ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ടാവുന്നില്ല. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യാത്തതിൻ്റെ പേരിൽ 8% നമുക്ക് ഈ 20 കൊല്ലത്തിനുള്ളിൽ ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളതുണ്ടെങ്കിൽ 8% നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ ഡയറക്റ്റിൽ കൂടെ ചെയ്തിട്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 81 പകരം നമുക്ക് ഏകദേശം ഒരു 57 ലക്ഷം രൂപയെ നമുക്ക് ഇതിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു ലോസ് ഇവിടെ സംഭവിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ സംഭവിക്കുന്നത്. അപ്പോൾ റെഗുലറാണോ ഡയറക്റ്റാണോ നല്ലത് എന്നുള്ള ആളുകൾക്കുള്ള ഒരു ഉത്തരമാണ് ഇതിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ബ്ലോക്കിംഗ് ആണോ അല്ലെങ്കിൽ ട്രഡീഷണൽ ബ്ലോക്കിംഗ് ആണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു ഇത് മോണിറ്റർ ചെയ്യാനും കൃത്യമായിട്ട് റിവ്യൂ ചെയ്യാനൊക്കെ ഉള്ള ഒരു സംവിധാനമുള്ള ഒരു ബ്രോക്കിംഗ് ഫേം അല്ലെങ്കിൽ ഒരു ഏജൻറ്റിൻ്റെ അടുത്താണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും റെഗുലറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. പ്രൊവൈഡഡ് നിങ്ങൾക്ക് സമയമില്ല എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള എക്സ്പെർട്ടൈസ് ഉണ്ട്, നിങ്ങളിത് കറക്റ്റായിട്ട് ചെയ്യും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു കൃത്യമായിട്ട് എന്താ പറയുക, ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഡയറക്റ്റ് വേണോ റെഗുലർ വേണോ എന്നുള്ള തീരുമാനമെടുക്കാനായിട്ട് സഹായകരമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളുമായിട്ട് ഇനിയും ഡിഫറെൻറ്റ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ ഏതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ മണി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇമെയിലിൽ അയക്കാം, നമ്മുടെ ഫോൺ നമ്പറിൽ വിളിക്കാം, നമുക്ക് അതിനുള്ള തക്കതായിട്ടുള്ള ഉത്തരം തരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇനിയും കാണാം. താങ്ക് യു സോ മച്ച്.